ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് വയനാട് മീനങ്ങാടിയിലാണ്. ചേച്ചിയുടെ വീട്ടിൽ ചൂതുപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് എക്സാക്ട് പ്ലേസ്. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് വൈകുന്നേരം നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ വെറുതെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം. പിന്നെ ഇവിടെ ഒരു സ്കൂളുണ്ട്, വളരെ മനോഹരമായിട്ട് കെയർ ചെയ്തിരിക്കുന്ന, അതായത് പരിസരത്തൊക്കെ നിറയെ ഇല്ലിക്കൂട്ടങ്ങളും മരങ്ങളും അതൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്ഥലം. ഇതിപ്പോൾ ഈ ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് കുറച്ച് കാടൊക്കെ കയറി ഇത്തിരി പ്രോബ്ലംസ് ഉണ്ട്. അതല്ലാതെ ഈ പരിസരം മൊത്തം വളരെ മനോഹരമായിട്ട് ചെയ്തു വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. കൂട്ടിന് ചേച്ചിയും മക്കളും ഉണ്ട്. ഇതെൻ്റെ ചേച്ചി ജിസ, ഇത് മോള്. പേര് പറയടി. ലയോണ ബാബു. അവിടെ ഒരാളവിടെ ഇരുന്നിട്ട് ഭയങ്കര ഊഞ്ഞാലാട്ടമാണ്. എൻ്റെ പേര് അൽഫോൻസ്. സ്കൂളെന്ന് ചിന്തിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രത്തേക്ക് ഒന്നാകെ മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ കണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുളയാൽ ചുറ്റപ്പെട്ട ഒരു സ്കൂളിന് ചുറ്റും മുളയാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ അന്തരീക്ഷം എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു മൂഡാണ്. അതിൽ തന്നെ സൈഡിൽ കൂടെ നമുക്ക് നടന്നു പോകാനും, അതൊരു ബാൽക്കണി പോലെ ഒരു വ്യൂ പോയിൻ്റ് സെറ്റ് ചെയ്ത് അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് അങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങളാണ്. അപ്പോൾ അതെല്ലാം മനസ്സിന് തരുന്നൊരു സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ കുട്ടികളുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കി. രാവിലെ എഴുന്നേറ്റ് സ്കൂളിലേക്ക് ഓടി വരുന്ന ഒരു കൊച്ചിനെ സംബന്ധിച്ച് അവൻ വന്ന് സ്കൂളിൽ കോമ്പൗണ്ടിൽ കാല് കുത്തുമ്പോൾ മുതൽ കാണുന്നത് ഈ ഒരു പ്രകൃതി മനോഹരമായൊരു അന്തരീക്ഷത്തെയാണ്. അപ്പം ആ സൈഡിൽ കൂടെ ഓടി നടന്ന് കളിക്കാനും ഇവിടെയെല്ലാം വന്ന് പഠിക്കാനൊക്കെ കുട്ടികൾക്കുണ്ടാകുന്നൊരു ഉത്സാഹം എന്ന് പറയുന്നത് നമുക്കത് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷം വരാം. ഇവിടെ അടുത്തൊരു സ്കൂളുണ്ട്, അത് കാണാൻ പോകാമെന്നൊക്കെ ചേച്ചി പറഞ്ഞപ്പോൾ ഈ സ്കൂളിൽ എന്നാ ഇത്ര കാണാനിരിക്കുന്നതെന്നൊക്കെ ആലോചിച്ചാൽ ഞങ്ങളേതായാലും അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് എന്തായാലും കണ്ടപ്പോൾ അടിപൊളി കേട്ടോ. കണ്ട് അങ്ങനെ നടക്കുമ്പോഴാണ് തേടിയ വെള്ളി കാലേ ചുറ്റി എന്ന് പറഞ്ഞ മാതിരി ഈ സ്കൂളിലത്തെ ഒരു സാറ് ആരാ ഇവിടെ കയറി വന്നത് എന്നും ചോദിച്ചുകൊണ്ട് ഞങ്ങളുടെ മുന്നിലോട്ട് വന്നത്. സത്യത്തിൽ ആദ്യം പേടിച്ചു പോയി. പിന്നെ ഇച്ചാനൊരു അധ്യാപകനായതുകൊണ്ട് വേഗം പറഞ്ഞ് പരിചയപ്പെട്ടു, സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പം ഞാൻ ആലോചിച്ചൊരു കാര്യം, ഈ കൊറോണ കാലത്ത് എല്ലാവരും വീട്ടിൽ കയറിയിരിക്കുമ്പം ഈ സാറ് അവരുടെ സ്കൂളിനെ പറ്റി എന്തൊരു കരുതലാണ്, അവിടെ എന്താ സംഭവിക്കുന്നത്, ആരാ വരുന്നത് എന്നൊക്കെ ചെക്ക് ചെയ്യാൻ എപ്പോഴും ഓടിയെത്തുക എന്ന് പറയുന്നതേ എന്തൊരു കരുതലാണല്ലേ. ഇതുകൊണ്ടൊക്കെയാണ് ഇച്ചാനും ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ പോയിരിക്കുന്നതെന്ന് എനിക്ക് അപ്പോഴാട്ടോ മനസ്സിലായത്. വയനാട് ജില്ലയിലെ മീനങ്ങാടി പഞ്ചായത്തിൽ മാനിക എന്ന സ്ഥലത്ത് 1956 ഇവിടുത്തെ ശ്രീ വെള്ളംകൊല്ലി പേമൂത്തൻ എന്ന വ്യക്തി സ്ഥാപിച്ച ഒരു ഏകാധ്യാപക വിദ്യാലയമായിരുന്നു. അത് വീണ്ടും 1976 UP സ്കൂളായി ഉയർത്തുകയും ചെയ്തു. നല്ല പ്രകൃതി മനോഹാരിതമായ 4 ഏക്കർ സ്ഥലത്തുള്ള ഒരു സ്കൂളാണിത്. ചുറ്റും മുളകളാൽ സമൃദ്ധമായ നല്ലൊരു കാലാവസ്ഥയും നല്ലൊരു അന്തരീക്ഷവുമാണ് ഇവിടെ ഉള്ളത്. ഈ നാട്ടിലെ ഒട്ടുമിക്ക ജനങ്ങളും അവരെ ആദ്യകാല അക്ഷരങ്ങൾ പഠിച്ചത് വിദ്യാലയത്തിൽ തന്നെയാണ്. അപ്പോൾ പണ്ട് 500-ൽ പരം കുട്ടികൾ പഠിച്ചിരുന്നായിരുന്നു. പക്ഷെ ഇപ്പോൾ കുട്ടികളുടെ എണ്ണം കുറവാണ്. കാരണം സമീപത്തുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളൊക്കെ വരുന്നതുകൊണ്ട് കുട്ടികളൊക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് പോകുന്നതാണ്. അങ്ങനെ ഞങ്ങളുടെ പ്രധാന പ്രശ്നമായിരുന്നു വണ്ടി. അങ്ങനെ കഴിഞ്ഞ വർഷം മാനേജ്മെൻറ്റ് ഞങ്ങൾക്ക് ഒരു ബസ് മേടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നു. ഇപ്പോൾ 200-ൻ്റെ അടുത്ത് കുട്ടികളും 10 അധ്യാപകരുള്ള ഒരു വിദ്യാലയമാണിത്. പഴയ പ്രധാന അധ്യാപകനായ ശ്രീ പൗലോസ് മാസ്റ്റർ നേതൃത്വത്തിൽ വെച്ച 200ഓളം മുളത്തൈകളുണ്ട്. അതിൽ അന്ന് 12 വെറൈറ്റി മുളകളായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അത് കഴിയുമ്പോൾ സ്വാമിനാഥൻ ഫൗണ്ടേഷൻ്റെ കീഴിൽ അവർ തന്നുകൂട്ടി ഇപ്പോൾ 42 തരം മുളകൾ സ്കൂൾ ക്യാമ്പസിലുണ്ട്. അതുകൂടാതെ പഞ്ചായത്തിൻ്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി നമുക്ക് നല്ലൊരു നടപ്പാതകളും ഒരു വ്യൂ പോയിന്റും തന്നിട്ടുണ്ട്. ഇതെല്ലാം മനോഹരമാക്കുക. ഇത് കാണുവാൻ വേണ്ടി ആളുകൾ ഇഷ്ടംപോലെ വരാറുണ്ട്. എല്ലാ കാര്യത്തിലും മനോഹരമാണ്. അതുപോലെ ഇഷ്ടംപോലെ മരങ്ങൾ. ഞങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്ന ഒരു പേരാലും ഒരു മാവും, നാട്ടുമാവും, പന്തലിച്ചിരിക്കുന്ന നാട്ടുമാവും ഒരു പേരാലും ഈ പ്രദേശത്തിലെ ഏറ്റവും വലിയ മരങ്ങളായി കാണുന്നതാണ്. ഇന്നത്തെ കാലത്ത് എയ്ഡഡ് സ്കൂളും ഗവൺമെൻറ് സ്കൂളും, അതായത് സാധാരണ ഇംഗ്ലീഷ് മീഡിയത്തിൽ വിടുന്നതിനേക്കാളും കൂടുതൽ നല്ല എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഹൈടെക് ക്ലാസ് റൂമുകളും, നമുക്ക് ലാപ്ടോപ്പുകൾ, സിസ്റ്റം എല്ലാമുള്ള ഹൈടെക് ക്ലാസ് റൂമുകളും, അതായത് ഇംഗ്ലീഷ് സാധാരണ ഇംഗ്ലീഷ് മീഡിയത്തിൽ കുട്ടികളോട് മത്സരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഇംഗ്ലീഷ് പ്രാവീണ്യവുമായിട്ടാണ് നമ്മുടെ കുട്ടികളോട് ഇറങ്ങി പോകുന്നത്. നമുക്ക് യാതൊരു സംശയമില്ലാതെ പറയുന്നതാണ്. ആദ്യത്തെ ഒരു 1-2 മണിക്കൂർ നമുക്ക് കാണാൻ ഒരുപാടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ശരിക്കും ഒരു 10-15 വർഷം പുറകോട്ട് പോയല്ലേ. പിന്നെ ഓടി നടന്ന് ഉള്ള മരത്തേലൊക്കെ പയഞ്ഞ് കയറി. ഞാൻ കയറുന്ന കണ്ടപ്പം മാൾക്കുട്ടിയും കയറണമെന്ന് പറഞ്ഞു.
പിന്നെ അവളും പാഞ്ഞു വന്നു. പിന്നെ വെമ്പറോത്തി കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ അവളും കയറി. അങ്ങനെ എല്ലാവരും അതിലെ ഇതിലെയൊക്കെ പാഞ്ഞും കയറി ഊഞ്ഞാലും ആടി കുറേ സമയം അങ്ങനെ അങ്ങ് ഇരുന്നു. പക്ഷേ ശരിക്കും നമ്മൾ ചിന്തിക്കുമ്പം, പുറകോട്ടൊന്ന് ചിന്തിച്ച് നോക്കുമ്പം നമുക്ക് മിസ്സായ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. എന്നുവെച്ചാൽ അതിൽ നടക്കുമ്പം മഞ്ചാടിക്കുരു വറുക്കുക, അതുപോലെ തന്നെ സ്കൂൾ വരാതെ കൂടെ ഓടി നടക്കുക, ഉള്ള മരത്തേലും ഊഞ്ഞാലയിലും അതിലെതിലെയൊക്കെ ചാടിക്കയറി നടക്കുക. അതൊക്കെ ശരിക്കും ഭയങ്കര മിസ് ചെയ്തു. കാരണം എൻ്റെ സ്കൂളിലൊക്കെ ഇങ്ങനെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിച്ചു പോയി പഠിച്ച കാലത്ത്. ഇപ്പോൾ എല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ സ്കൂളുകളിലെല്ലാം ഊഞ്ഞാലും കാര്യങ്ങളെല്ലാം വന്നു. പക്ഷെ നമുക്കതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ആ ഒരു കാലഘട്ടത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് സ്കൂളിൻ്റെ മുൻവശത്തേക്ക് വന്നു. അവിടെ ഒരു മഞ്ചാടി മരം ഉണ്ടായിരുന്നു. പിള്ളേരുടെ കൂടെ കുറേ നേരം മഞ്ചാടിക്കുരു പെറുക്കി. നല്ല രസമായിരുന്നു. സമയം പോയതേ അറിഞ്ഞില്ല. മഞ്ചാടിക്കുരു പൊളിക്കാൻ പോവാട്ടോ. ഇത് മഞ്ചാടി മരത്തിന്റെ തൈ. ഇത് മഞ്ചാടിക്കുരു. കാര്യം ഒരു ഇച്ചിരി കടന്നുകയാണെന്നൊക്കെ അറിയാം. എന്നാലും ഇവിടെ വന്ന് കയറിയപ്പോൾ പോലെ എൻ്റെ മനസ്സിൽ വന്ന 2 വരികൾ ഞാനിപ്പോൾ ഒന്ന് മൂളാം. ഒന്ന് സഹകരിക്കണേ. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വൈകുന്നേരത്തെ നടത്തം നിർത്തി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഒരാളുടെ കുറവ് ഇവിടെ ഉണ്ട്, ബാബു ചേട്ടായുടെ. ചേട്ടാ ഈ ജോലിക്ക് പോയിട്ട് വന്നിട്ടില്ല, വൈകുന്നേരമാണ് എത്തുക. ഓക്കെ, അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഈവനിങ് സെറ്റപ്പ് പരിപാടികളൊക്കെ ഇവിടെ നിർത്തുവാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.